നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി ICDSന്റെ നേതൃത്വത്തിൽ പോഷൺ മാ പരിപാടി സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 1 മുതൽ 30 വരെ നടക്കുന്ന പോഷകാഹാര മാസാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK അനിത ഉദ്ഘാടനം ചെയ്തു. അംഗനവാടികൾ വഴി ഗുണമേന്മയുള്ള പോഷണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും പോഷണ നിലവാരം ഉള്ള ഭക്ഷണം കഴിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കാനുമാണ് പരിപാടി ലക്ഷ്യമിടുന്നത്. ഭക്ഷണ വിഭവങ്ങളുടെ പ്രദർശനവും ഇവിടെ നടന്നു. അങ്കണവാടികൾ വഴി ഗുണമേന്മയുള്ള പോഷണത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും പോഷണ നിലവാരമുള്ള ഭക്ഷണം കഴിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ബാലുശ്ശേരി ICDSന്റെ നേതൃത്വത്തിൽ പോഷൺ മാ പരിപാടി സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ 1 മുതൽ 30 വരെയാണ് പോഷകാഹാര മാസാചരണം നടക്കുന്നത്. പ്രദർശനത്തിൻ്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK അനിത നിർവഹിച്ചു. ഓരോ ദിനാചരണങ്ങളും അതിൻ്റെ പ്രാധാന്യത്തോടെ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി CDPയുടെ നേതൃത്വത്തിൽ പോഷൺ മാ ഈ മാസം ആദ്യ വാരം തൊട്ട് 30-ാം തീയതി വരെ നടത്തുകയാണ്. അംഗനവാടിയിലുള്ള എല്ലാ ആളുകളും, എല്ലാ ടീച്ചർമാരും ഹെൽപ്പർമാരും ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. CDPO NP നസ്രീന ചടങ്ങിൽ അധ്യക്ഷയായി. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സിന്ധു, ഹെൽത്ത് സൂപ്പർവൈസർ സുധീഷ്, ICDS സൂപ്പർവൈസർമാരായ ഷീന, പ്രസന്നകുമാരി, NNM കോർഡിനേറ്റർ ദിവ്യ, അനശ്വർ തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടി വർക്കർമാരും ഹെൽപ്പർമാരും തയ്യാറാക്കിയ ഇലക്കറികൾ, ചെറുധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, പായസം തുടങ്ങി പോഷക പ്രാധാന്യമുള്ള ഭക്ഷണ വിഭവങ്ങളുടെ പ്രദർശനവും ഇതോടനുബന്ധിച്ച് നടത്തിയിരുന്നു. ഹെൽപ്പർമാർക്കായി ക്വിസ് മത്സരവും നടത്തി. P വത്സല, BM ദീപ, PK രജനി എന്നിവർ 1, 2, 3 സമ്മാനങ്ങൾ നേടി. തുടർന്ന് പോഷൺ മാ പ്രതിജ്ഞയും ചൊല്ലി. രാധാകൃഷ്ണൻ ഉള്ളൂർ, റിയൽ ന്യൂസ്.